Hello students, welcome back to today's video. So, we are plus one focus area based topics we discuss. We will discuss the chapter redox reactions. So, redox reactions, in focus area, oxidation number calculate video I already did. That's why the types of redox reactions we already discussed. That link in the video in the description box. Now, we will discuss balancing of redox reaction. Redox reaction the balancing very important and krithyamayi padichu kaniya ningalku oru mark polum povande krithyamayita answer cheyan pattum. So oru redox reaction balance cheyan namukku rendu method aanu ulladu, onnu oxidation number methodum rendamathu half reaction methodum. So ningada focus area le ningalku aage half reaction method vechu maatrame redox reaction balance cheyanullu. So adu kondu rendum thammile confused aayi povilla, ningalku sugaanu. Appo ningal half reaction method maatram endida madi krithyamayittu padicha madi. So namukku nera topic ilote kadakkan. Ningal shraddhichu kaniya nan again parayan, ningal shraddhichu kaniya idoru tough aayittulla portion alla, namukku easy aayittu ezhuthirukkan pattum. Appo shraddhichu nokku enganeyanu oru redox reaction half reaction method adava ion electron rendum onnu thanneyanu to half reaction method ion electron method one thanneyanu. Enganeyana half reaction method adava ion electron method vechu oru redox reaction balance cheynadhu ennu nokkam. Ivide naan oru paar steps ezhuthittunde, ningalku ee oro stepsum vaayichu nokkam, video pause cheythu vaayichu nokkam. So naan endu cheythu adanga simplify cheythu ivide ezhuthi vechittunde. Appo ningal enganeyana redox reaction half reaction method vazhi cheyyan pogunnathu ennu naan ningalku parnaram. Suppose a reaction is given, balance and a redox reaction is given. If you do redox reaction, there is oxidation and reduction. So, what do? The reaction split. Oxidation is oxidation reduction is separate. Okay, no. Reduction of them, oxidation of them separate. You can say that the other thing is oxygen and hydrogen are the elements balance. Okay, no. Balance atoms other than oxygen and hydrogen in half reaction. Balance and oxygen. That is oxygen and hydrogen molecule acting on the balance and the random balance and the oxygen. Oxygen balance and the blue can the water molecule in a or to which show in the moon of the balance and the oxygen balance the carinal ningle balance and all hydrogen and hydrogen balance and the blue can the H plus ions. This is okay. All atoms are balanced. That is oxygen and water are balanced. That is hydrogen are balanced and H plus ions are balanced. What you are doing is the charge balance. So, I will give you an example. You will have all confusion. You will charge balance. Right hand side layum, left hand side layum charge balance. Charge balance and made in the blue electron. Are you blue candida? Electron. Pin oxidation half lame, reduction half lame, electrons in the endum tulia marka. Okay, reduction half lame, oxidation half lame, electron the endum tulia marka. And final step in the barnagainal, oxidation half lame, reduction half lame, bidchanga add. Add say the karimba cancel yal the cancel the poikarinal, then balanced diatala or redox reaction get up. So, or example parnera. So, in a question which in the redox reaction balance cheyuga in the noka. Okay, ano, ningalku rules okka ormande enda first rule aadyam oxidation number nokkite aarkaanu oxidation sambhavikkunnathu aarkaanu reduction sambhavikkunnathu ennu nokki aa reactione thannirikkunna redox reactione rendayittu split cheya oxidation half aayittum reduction half aayittum adu kaiyal second step endaanu oxygen um hydrogen um olgiyulla baaki ella atomgaleyum balance cheyuga adu kaiyal oxygen balance cheyuga oxygen balance cheyan water molecule aanu nammal upayogikkunnathu.
ചെയ്യുന്നത്. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈഡ്രജനെ ബാലൻസ് ചെയ്യുകയാണ്. ഹൈഡ്രജനെ ബാലൻസ് ചെയ്യാൻ നമ്മൾ എച്ച് പ്ലസ് അയോൺസ് ആണ് ഉപയോഗിക്കുന്നത്. സോ നമ്മൾ ആദ്യം ഓക്സിജനും ഹൈഡ്രജനും ഒഴുകിയ ബാക്കി എല്ലാ ആറ്റങ്ങളെയും ബാലൻസ് ചെയ്തു, അത് കഴിഞ്ഞ് ഓക്സിജനെ ബാലൻസ് ചെയ്തു, അത് കഴിഞ്ഞ് ഹൈഡ്രജനെ ബാലൻസ് ചെയ്തു. ഇനി എന്താണ്, രണ്ട് സൈഡിലെയും ചാർജ് നോക്കി നിങ്ങൾ എന്ത് ചെയ്യണം, ചാർജ് ബാലൻസ് ചെയ്യണം. ചാർജ് ബാലൻസ് ചെയ്യാൻ നിങ്ങൾ ഇലക്ട്രോൺസ് ആണ് ഉപയോഗിക്കുന്നത്. ഓക്കെ ആണ്. അപ്പൊ റിഡക്ഷൻ ഹാഫിലെയും ഓക്സിഡേഷൻ ഹാഫിലെയും ചാർജ് നമ്മൾ ഇലക്ട്രോൺസ് വെച്ച് ബാലൻസ് ചെയ്തു. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്, രണ്ട് ഹാഫിലെയും ഓക്സിഡേഷൻ ഹാഫിലെയും റിഡക്ഷൻ ഹാഫിലെയും ഇലക്ട്രോൺസിനെ തുല്യം എണ്ണാക്കുക, അതായത് ഈക്വൽ നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ആക്കുക. ഓക്കെയാണ്. ഇലക്ട്രോൺസിന്റെ നമ്പർ ഈക്വൽ ആയി കഴിഞ്ഞാൽ ലാസ്റ്റ് സ്റ്റെപ്പ് ഇത്രയേ ഉള്ളൂ, ഓക്സിഡേഷൻ ഹാഫും റിഡക്ഷൻ ഹാഫും കൂടി അങ്ങ് ആഡ് ചെയ്യുക, കട്ട് ചെയ്ത് കളയാനുള്ള പോർഷൻസ് കട്ട് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ നോക്കൂ. Fe2+ Cr2O7-2- ആയിട്ട് അസിഡിക് മീഡിയത്തിൽ റിയാക്ട് ചെയ്യാണ്. Fe3+ ആയിട്ടും Cr3+ ആയിട്ടും വാട്ടറും ആയിട്ടാണ് മാറുന്നത്. നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്, ഓരോരുത്തരുടെയും ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടുപിടിക്കുക. അയണിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് +2 ആണ്. Cr2O7-2- അകത്ത് ക്രോമിയത്തിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് +6 ആണ്. സോ നിങ്ങൾ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടുപിടിക്കാനുള്ള വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്നുണ്ട്, ചെക്ക് ചെയ്യൂ. ഇനി അത് കഴിഞ്ഞ് എച്ച് പ്ലസ് അവിടെ കിടക്കട്ടെ. Fe3+ അയണിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് +3 ആണ്. Cr3+ ഓക്സിഡേഷൻ സ്റ്റേറ്റ് +3 ആണ്. ഓക്കെ ആണ്. ഇനി ഇവിടെ അയൺ എന്ത് സംഭവിച്ചു, അയൺ +2 ൽ നിന്നും +3 ആയി ഓക്സിഡൈസ് ചെയ്തു. സോ ദിസ് ഈസ് യുവർ ഓക്സിഡേഷൻ ഹാഫ്. നമ്മുടെ ഓക്സിഡേഷൻ ഹാഫ് ഏതാന്ന് നമ്മൾ കണ്ടെത്തി. ഇനി റിഡക്ഷൻ ഹാഫ് ഏതാണ്, Cr2O7-ൽ ക്രോമിയത്തിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് +6 ആണ്. അത് എന്തായിട്ട് മാറി, അത് Cr3+ ആയിട്ട് മാറി. സോ ക്രോമിയത്തിന് ഇവിടെ എന്ത് സംഭവിച്ചു, റിഡക്ഷൻ സംഭവിച്ചു. സോ നിങ്ങൾ ഓക്സിഡേഷൻ ഹാഫും കണ്ടെത്തി, റിഡക്ഷൻ ഹാഫും കണ്ടെത്തി. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്, രണ്ടിനെയും സ്പ്ലിറ്റ് ചെയ്ത് എഴുതി. നമുക്കറിയാം ഓക്സിഡേഷൻ ഹാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Fe2+ എന്തായിട്ട് മാറുകയാണ്, Fe3+ ആയിട്ട് മാറുവാണ്. ഇനി റിഡക്ഷൻ ഹാഫ് എന്ന് പറഞ്ഞാൽ എന്താണ്, അവിടെ Cr2O7-2- എന്തായിട്ട് മാറുവാണ്, Cr3+ ആയിട്ട് മാറുവാണ്. നിങ്ങൾ ഈ H+ അസിഡിക് മീഡിയം ആണ് H+ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളിപ്പോ അസിഡിക് മീഡിയം എന്നോ ബേസിക് മീഡിയം എന്നോ ഒന്നും നോക്കണ്ട. സപ്പോസ് നിങ്ങളുടെ എക്സാമിന് ബേസിക് മീഡിയം ആണ് ഇവിടെ H+ന് പകരം OH- ആണ് തന്നിട്ടുള്ളത് എങ്കിലും നിങ്ങൾ ഈ സെയിം മെത്തേഡ് ഫോളോ ചെയ്യും. അവസാനം ഞാൻ എങ്ങനെയാണ് ബേസിക് മീഡിയം ആകുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുതരാം. ഈ സെയിം ടെക്നിക്ക് ഫോളോ ചെയ്താൽ മതി. Fe2+ Fe3+ ആയിട്ട് മാറി. അപ്പൊ നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്, ഓക്സിജനും ഹൈഡ്രജനും ഒഴികെ ബാക്കിയുള്ള എലമെന്റ്സിനെ ബാലൻസ് ചെയ്യുക. ഇവിടെ ഒരു അയൺ, ഇവിടെ ഒരു അയൺ, ബാലൻസ് ചെയ്തു. ഇവിടെ നോക്കൂ, ഓക്സിജനും ഹൈഡ്രജനും മൈൻഡ് ചെയ്യേണ്ട, ബാക്കിയുള്ള എലമെന്റ് ആരാണ്, ക്രോമിയം ആണ്. ഇവിടെ രണ്ട് ക്രോമിയം ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇവിടെ 2Cr3+ എന്ന് എഴുതി. ക്ലിയർ ആയിട്ട് മനസ്സിലായോ? ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഓക്സിജനെ ബാലൻസ് ചെയ്യണം. സെക്കൻഡ് സ്റ്റെപ്പ് ഓക്സിജനെ ബാലൻസ് ചെയ്യാണ്. ഇവിടെ നോക്കിയപ്പോൾ ഓക്സിജൻ ഒന്നുമില്ല, അതുകൊണ്ട് ഓക്സിജനെ ബാലൻസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നോക്കൂ, ഇവിടെ ഓക്സിജൻ ഉണ്ട്. എത്ര ഓക്സിജൻ ഉണ്ട്, 7 ഓക്സിജൻ ഉണ്ട്. സോ ഓക്സിജനെ നമ്മൾ ആര് വെച്ചാൽ ബാലൻസ് ചെയ്യുക, വാട്ടർ മോളിക്യൂൾ വെച്ചാണ് ബാലൻസ് ചെയ്യുക. ഇവിടെ 7 ഓക്സിജൻ ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ സൈഡിൽ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി 7 വാട്ടർ മോളിക്യൂൾ ആഡ് ചെയ്ത് കൊടുത്തു. ഓക്കെയാണ്. സോ ഓക്സിജനെ ബാലൻസ് ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഹൈഡ്രജനെ ബാലൻസ് ചെയ്യണം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്, ഹൈഡ്രജനെ ബാലൻസ് ചെയ്യണം. ഇവിടെ നോക്കി, ഇവിടെ H+ ഒന്നുമില്ല, അതുകൊണ്ട് ബാലൻസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നോക്കൂ, ഈ സൈഡിൽ H+ ഒന്നുമില്ല. ഇവിടെ നോക്കൂ, ഇവിടെ 7×2=14H+ ഉണ്ട് അല്ലേ. ഇവിടെ 14H+ ഉണ്ട്, പക്ഷെ ഇവിടെ H+ ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, 14H+ ഈ സൈഡിലും ഇട്ട് കൊടുക്കണം, എന്നാലല്ലേ രണ്ട് സൈഡിലും ബാലൻസ് ആവുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇവിടെ നമ്മൾ ഓക്സിജനെ ബാലൻസ് ചെയ്തു, 7 ഓക്സിജൻ ആണ്, അതുകൊണ്ട് ഇവിടെ നമ്മൾ 7 വാട്ടർ മോളിക്യൂൾ ആഡ് ചെയ്തു. ഇനി ഓക്സിജനെ നോക്കണ്ട, ഇനി നമ്മൾ ഹൈഡ്രജനെയാണ് ബാലൻസ് ചെയ്യുന്നത്. സ്റ്റെപ്സ് ഓർമ്മയില്ലേ, നമ്മൾ എഴുതിയിട്ടുള്ള സ്റ്റെപ്സ് ഓർമ്മയില്ലേ. ഓക്സിജനെ ബാലൻസ് ചെയ്തു, ഇനി ഹൈഡ്രജനെ. സോ ഹൈഡ്രജനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ എത്ര ഹൈഡ്രജൻ ഉണ്ട് നോക്കി. 7×2=14 ഹൈഡ്രജൻ ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് സൈഡും ബാലൻസ് ചെയ്യണം. അപ്പം ഇപ്പുറത്തെ സൈഡിലും നമ്മൾ എന്ത് ചെയ്യുവാണ്, 14H+ ആഡ് ചെയ്യുവാണ്. 14H+ ആഡ് ചെയ്ത് രണ്ട് സൈഡിലെയും ഹൈഡ്രജനെയും ബാലൻസ് ചെയ്തു. ഒക്കെ ക്ലിയറായി. ഇനി
നമുക്ക് ബാലൻസ് ചെയ്യാനുള്ളത് ആരെയാണ്? രണ്ട് സൈഡിലെയും ചാർജിനെ ബാലൻസ് ചെയ്യണം. ഓക്സിഡേഷൻ ആഫിലെയും റിഡക്ഷൻ ആഫിലെയും രണ്ട് സൈഡിലുള്ള ചാർജ് നിങ്ങൾ ബാലൻസ് ചെയ്യണം. ഇവിടെ എത്രയാ ചാർജ്? ഇവിടെ രണ്ട് പോസിറ്റീവ് ചാർജ് ഉണ്ട്, ഇവിടെ മൂന്ന് പോസിറ്റീവ് ചാർജ് ഉണ്ട്. ഇവിടെ ഒരു പോസിറ്റീവ് ചാർജ് എക്സ്ട്രാ അല്ലേ? ആ പോസിറ്റീവ് ചാർജ് കുറച്ച് നമുക്ക് എന്താക്കണം? രണ്ട് സ്ഥലത്തും പ്ലസ് ടു ആക്കണം, രണ്ടിടത്തും പ്ലസ് ടു ആക്കണം. ബാലൻസ് ചെയ്യല്ലേ വേണ്ടത്? ഇവിടെ രണ്ട് പോസിറ്റീവ് ചാർജ് ഉണ്ട്, ഇവിടെ മൂന്ന് പോസിറ്റീവ് ചാർജാണ് ഉള്ളത്. ഇവിടെ ഒരു പോസിറ്റീവ് ചാർജ് എക്സ്ട്രാ ആണ്, നിങ്ങൾ അതിനെ കുറച്ച് എന്താക്കണം? രണ്ട് പോസിറ്റീവ് ചാർജ് ആക്കണം. എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഒരു ഇലക്ട്രോൺ അങ്ങ് ആഡ് ചെയ്ത് കൊടുത്താൽ പോരെ? ഒരു ഇലക്ട്രോൺ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എന്തായിട്ട് മാറി? ഇവിടെ പ്ലസ് ടു തന്നെയാണ്, ഇവിടെ മൂന്ന് പോസിറ്റീവ് ചാർജും ഒരു ഇലക്ട്രോണും. ഒരു ഇലക്ട്രോൺ പറഞ്ഞാൽ ഒരു നെഗറ്റീവ് ചാർജ്. മൊത്തം എത്രയായി? രണ്ട് പോസിറ്റീവ് ചാർജായി. മനസ്സിലായോ? അതായത് ഇവിടെ രണ്ട് പോസിറ്റീവ് ചാർജ്, ഇവിടെ മൂന്ന് പോസിറ്റീവ് ചാർജ്. ഇവിടെ കൃത്യമായിട്ട് കേൾക്കണം, ഇവിടെ ഒരു പോസിറ്റീവ് ചാർജ് കൂടുതലാണ്. കാരണം രണ്ട് സ്ഥലത്തും രണ്ട് പോസിറ്റീവ് ചാർജാണ് വേണ്ടത്, ഇവിടെ മൂന്ന് പോസിറ്റീവ് ചാർജാണ്. ഒരു പോസിറ്റീവ് ചാർജ് അധികമാണ്, അതിനെ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ എന്ത് ആഡ് ചെയ്തു? ഇലക്ട്രോൺ ആഡ് ചെയ്തു. ക്ലിയർ ആണോ? ഇനി ഇപ്പുറത്തെ സൈഡ് നോക്കൂ. ഇപ്പുറത്തെ സൈഡ് നമുക്ക് രണ്ട് നെഗറ്റീവ് ചാർജ് ഉണ്ട്, പോസിറ്റീവ് ചാർജ് നോക്കൂ. പതിനാല് പോസിറ്റീവ് ചാർജ് ഉണ്ട്, പതിനാല് പോസിറ്റീവ് ചാർജ് ഉണ്ട്. അപ്പൊ ഇപ്പത്തെ സൈഡില് രണ്ട് നെഗറ്റീവ് ചാർജും പതിനാല് പോസിറ്റീവ് ചാർജും, ടോട്ടൽ എത്രയാണ്? ടോട്ടല് പന്ത്രണ്ട് പോസിറ്റീവ് ചാർജ് അല്ലേ ഉള്ളത്? ക്ലിയർ ആണോ? അതായത് ഇവിടെ രണ്ട് നെഗറ്റീവ് ചാർജും പതിനാല് പോസിറ്റീവ് ചാർജും ആണ്. നോക്കൂ, രണ്ട് നെഗറ്റീവും പതിനാല് പോസിറ്റീവും ചേർന്ന എന്താണ്? പന്ത്രണ്ട് പോസിറ്റീവ് അല്ലേ? നിങ്ങൾക്ക് ആഡ് ചെയ്യാനും മൈനസ് ചെയ്യാനും അറിയാലോ. നിങ്ങൾ നോക്കൂ, ഫോർട്ടീൻ പ്ലസ് ഫോർട്ടീൻ മൈനസ് ടു എന്താ? ട്വൽവ് അല്ലേ? അത് തന്നെ അവിടെ എഴുതിയിട്ടുള്ളത്. പതിനാല് പോസിറ്റീവ് ചാർജും രണ്ട് നെഗറ്റീവ് ചാർജും. അപ്പൊ പതിനാലിൽ നിന്ന് രണ്ട് പോയി കഴിഞ്ഞാൽ പന്ത്രണ്ട് പോസിറ്റീവ് ചാർജാണ് ഈ സൈഡിലുള്ളത്. ഇനി ഇപ്പത്തെ സൈഡിലെ പോസിറ്റീവ് ചാർജ് നോക്കിയേ. ഇവിടെ ടു സി ആർ ത്രീ പ്ലസ് ആണ്, അതായത് രണ്ട് ഇൻറ്റു മൂന്ന് ആറ് പോസിറ്റീവ് ചാർജാണ് ഈ സൈഡിലുള്ളത്. ക്ലിയർ ആണോ? ഇവിടെ പന്ത്രണ്ട് പോസിറ്റീവ് ചാർജാണ്, ഇവിടെ ആറ് പോസിറ്റീവ് ചാർജാണ്. ബാലൻസ് ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്യണം? അതായത് ഇവിടെ ആറ് പോസിറ്റീവ് ചാർജ് എക്സ്ട്രാ ആണ് അല്ലേ? ഇവിടെ ആറ് പോസിറ്റീവ് ചാർജ് എക്സ്ട്രാ ആണ്. ഇവിടെ ആറ്, ഇവിടെ ആറായ ബാലൻസ്ഡ് ആയി. പക്ഷെ ഇവിടെ പന്ത്രണ്ട് എണ്ണം ഉണ്ട്, പന്ത്രണ്ട് പോസിറ്റീവ് ചാർജ് ഉണ്ട്. സോ ഇവിടെ ആറ് പോസിറ്റീവ് ചാർജ് എക്സ്ട്രാ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ ആറ് പോസിറ്റീവ് ചാർജ് എക്സ്ട്രാ ആയതുകൊണ്ട് ഇവിടെയാണ് നമ്മൾ ആറ് ഇലക്ട്രോൺസ് ആഡ് ചെയ്യുന്നത്. ഇവിടെ ആറ് ഇലക്ട്രോൺസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കൂ, ഇവിടെ ഞാൻ എന്ത് ചെയ്തു? ആറ് ഇലക്ട്രോൺസ് ഈ സൈഡിൽ ഞാൻ ആഡ് ചെയ്തു. ഇവിടെ ഇപ്പൊ ആറ് ഇലക്ട്രോൺസ് ആഡ് ചെയ്തപ്പോൾ ടോട്ടൽ ചാർജ് എന്തായി? രണ്ട് നെഗറ്റീവ് ചാർജ്, പതിനാല് പോസിറ്റീവ് ചാർജ്, ആറ് നെഗറ്റീവ് ചാർജ്. ഇപ്പൊ എന്തായി? പന്ത്രണ്ടിൽ നിന്ന് ആറ് പോയി കഴിഞ്ഞാൽ ആറ് പോസിറ്റീവ് ചാർജാണ് ഇപ്പൊ ബാക്കിയുള്ളത്. ഇവിടെ എത്രയാണ്? ആറ് പോസിറ്റീവ് ചാർജാണ്. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തു? രണ്ട് സൈഡിലെയും ചാർജ് ഇലക്ട്രോൺ വെച്ച് ബാലൻസ് ചെയ്തു. ഇതുവരെ ഓക്കെ ആണോ? ഇത് ഞാൻ അപ്പുറത്തെ സൈഡിലോട്ട് എടുത്ത് എഴുതട്ടെ. സോ നമ്മൾ എന്ത് ചെയ്തു? നേരത്തെ എഴുതിയിട്ടുള്ള ഓക്സിഡേഷൻ ആഫും റിഡക്ഷൻ ആഫും ഇങ്ങോട്ട് എടുത്ത് എഴുതി. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് രണ്ട് സൈഡിലുമുള്ള ഇലക്ട്രോൺസിന്റെ എണ്ണം ഈക്വൽ ആക്കുക. ഇവിടെ നോക്കൂ, ഇവിടെ ആറ് ഇലക്ട്രോൺ ഉണ്ട്, ഇവിടെ ഒരു ഇലക്ട്രോണേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഒരു ഇക്വേഷനെ ആറ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ ആണോ? നമ്മൾ ആദ്യം എന്ത് ചെയ്തു? തന്നിരിക്കുന്ന റിയാക്ഷനെ സ്പ്ലിറ്റ് ചെയ്ത് ഓക്സിഡേഷൻ ആഫും റിഡക്ഷൻ ആഫും എഴുതി. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓക്സിഡേഷൻ ആഫിലും റിഡക്ഷൻ ആഫിലും നമ്മൾ സെയിം സ്റ്റെപ്പാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഓക്സിജനും ഹൈഡ്രജനും ഒഴികെയുള്ള എല്ലാ എലമെന്റ്സിനെയും ബാലൻസ് ചെയ്തു. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓക്സിജനെ ബാലൻസ് ചെയ്യുക. ഓക്സിജനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് വാട്ടർ മോളിക്യൂൾ ആണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഹൈഡ്രജനെ ബാലൻസ് ചെയ്യുക. ഹൈഡ്രജനെ ബാലൻസ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് എച്ച് പ്ലസ് ആണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ചാർജ് ബാലൻസ് ചെയ്യുക. ചാർജ് ബാലൻസ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഇലക്ട്രോൺ ആണ്. ഇലക്ട്രോൺസ് ഉപയോഗിച്ച് ചാർജ് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് രണ്ട് സൈഡിലെയും ഇലക്ട്രോൺസിന്റെ എണ്ണം ഈക്വൽ ആക്കുക. ഇവിടെ ആറ് ഇലക്ട്രോൺ ആണ്, സോ ഇവിടെയും ആറാക്കാൻ വേണ്ടി നമ്മൾ ഈ ഹോൾ ഇക്വേഷനെ ആറ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്തു. എന്തായിട്ട് മാറും? സിക്സ് എഫ് ഇ ടു പ്ലസ് പ്ലസ് ഗീവ്സ് സിക്സ് എഫ് ഇ ത്രീ പ്ലസ് പ്ലസ് സിക്സ് ഇലക്ട്രോൺ. ഓക്കെ ആണോ? ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഓക്സിഡേഷൻ ആഫിനെയും ഞാൻ വൺ എന്നതിനെയും ചെയ്യാം.
reduction ആഫിനെ 2 എന്ന് നെയിം ചെയ്യാം. സോ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓക്സിഡേഷൻ ആഫിനെയും റിഡക്ഷൻ ആഫിനെയും തമ്മിൽ അങ്ങ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ആഡ് ചെയ്ത് നോക്കൂ. ആഡ് 1 + 2. 1 + 2 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? എഴുതൂ, 6 Fe2 + gives. സോ നമ്മൾ എന്ത് ചെയ്തു? ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓക്സിഡേഷൻ ആഫിനെയും റിഡക്ഷൻ ആഫിനെയും തമ്മിൽ അങ്ങ് ആഡ് ചെയ്യാണ്. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യുന്ന സമയത്ത് ആരോണിന്റെ ഇപ്പുറത്തെ സൈഡിലുള്ള എല്ലാവരും എടുത്തെഴുതു. സോ നമ്മൾ എന്താ ചെയ്തത്? നമ്മൾ ബാലൻസ് ചെയ്തിട്ടുള്ള ഓക്സിഡേഷൻ ആഫിനെയും റിഡക്ഷൻ ആഫുകളും തമ്മിൽ അങ്ങ് ആഡ് ചെയ്തു. എന്നിട്ട് കിട്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇതിൽ വല്ലവരും ക്യാൻസൽ ചെയ്യാനുണ്ടോ? ഇപ്പുറത്തെ 7H2O ഇപ്പുറത്തെ വാട്ടറോ ഒന്നുമില്ല, ക്യാൻസൽ ചെയ്യാനില്ല. പക്ഷെ ഇവിടെ 6 ഇലക്ട്രോൺ, ഇവിടെയും 6 ഇലക്ട്രോൺ, ക്യാൻസൽ ചെയ്ത് പോകില്ലേ? സോ ക്യാൻസൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇക്വേഷൻ എങ്ങനെയായിരിക്കും? 6 Fe2 + Cr2O7 2- + 14H+ gives 6 Fe3 + 2 Cr3 + 7H2O. ഇങ്ങനെയുള്ള ഒരു ബാലൻസ്ഡ് ഇക്വേഷൻ ആയിരിക്കും നിങ്ങൾക്ക് ഫൈനലി കിട്ടുക. ഇനി നിങ്ങൾ ഈ റിയാക്ഷൻ ബാലൻസ്ഡ് ആയോ എന്ന് ഉറപ്പിക്കാൻ എന്ത് ചെയ്താൽ മതി? രണ്ട് സൈഡിലെയും ചാർജുകൾ നോക്കിയേ. 6 × 2 = 12 പോസിറ്റീവ് ചാർജ്, 2 നെഗറ്റീവ് ചാർജ്. അപ്പൊ 12 പോസിറ്റീവും 2 നെഗറ്റീവും ആയ മൊത്തം 10 പോസിറ്റീവ് ചാർജ് + 14 പോസിറ്റീവ് ചാർജ്. 10 + 14 എന്താ? ടോട്ടൽ ഈ സൈഡിൽ എത്ര പോസിറ്റീവ് ചാർജ് ആണ്? ഈ സൈഡിൽ ടോട്ടൽ 24 പോസിറ്റീവ് ചാർജ് ആണ്. ഇവിടെയും 24 പോസിറ്റീവ് ചാർജ് കിട്ടുന്നുണ്ടോ നോക്കൂ. 6 × 3 = 18 പോസിറ്റീവ് ചാർജ് + 2 × 3 = 6 പോസിറ്റീവ് ചാർജ്. അപ്പൊ 18 മാറും, ഇവിടെയും 24 പോസിറ്റീവ് ചാർജ് ആണുള്ളത്. സോ അറ്റ് ലാസ്റ്റ് ദിസ് റിയാക്ഷൻ ഗെറ്റ് ബാലൻസ്ഡ്. ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള റിയാക്ഷൻ ആണ്. സോ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ലാസ്റ്റ് ബാലൻസ്ഡ് ആയിട്ടുള്ള റിയാക്ഷൻ ഒന്ന് എടുത്തെഴുതു. എന്ത് ചെയ്തു? ആ ബാലൻസ്ഡ് ആയിട്ടുള്ള റിഡോക്സ് റിയാക്ഷൻ ഇങ്ങനത്തെ എഴുതി. നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കിയിട്ടെങ്കിൽ നിങ്ങൾക്കറിയാം നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് അസിഡിക് മീഡിയത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് ഫൈനൽ സ്റ്റെപ്പായിട്ട് എഴുതിയാൽ മതി. ഇനി സപ്പോസ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ബേസിക് മീഡിയം എന്നാണെന്നെങ്കിൽ നിങ്ങൾ ഇത്രേ ചെയ്യണ്ടു. ഏതൊരു ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, അസിഡിക് മീഡിയം ആയിക്കോട്ടെ, ബേസിക് മീഡിയം ആയിക്കോട്ടെ, അസിഡിക് മീഡിയം ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്റ്റെപ്പിൽ നിർത്തുക, H+ ഉള്ള സ്റ്റെപ്പിൽ നിർത്തുക. ഇഫ് സപ്പോസ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ബേസിക് മീഡിയത്തിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. അസിഡിക്കോ ബേസിക്കോ ആയിക്കോട്ടെ, നിങ്ങൾ ഈ സെയിം മെത്തേഡ്, സെയിം സ്റ്റെപ്പ് ഫോളോ ചെയ്യുക. അസിഡിക് ആണെങ്കിൽ നിങ്ങൾ ഇവിടെ നിർത്തുക. ഇനി ബേസിക് ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് നോക്കൂ. സോ നമ്മൾ ആ ബാലൻസ്ഡ് ആയിട്ടുള്ള റിയാക്ഷൻ, ആ റിയാക്ഷന് ഒന്നും കൂടി എടുത്തെഴുതാം. 6 Fe2 + Cr2O7 2- + 14H+ gives 6 Fe3 + 2 Cr3 + 7H2O. ആണല്ലോ, ഇത് അസിഡിക് മീഡിയത്തിൽ ബാലൻസ്ഡ് ആണ്. ഇനി ബേസിക് മീഡിയം ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ശ്രദ്ധിച്ചോളൂ, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇവിടെ എത്ര H+ ഉണ്ട്? ഇവിടെ 14H+ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ രണ്ട് സൈഡിലും, ഏരോന്റെ രണ്ട് സൈഡിലും 14 OH- അയോൺസ് ആഡ് ചെയ്യുക. ബേസിക് മീഡിയം ആണെങ്കിൽ എത്ര H+ അയോൺസ് ഉണ്ടോ അത്രയും OH- അയോൺസ് രണ്ട് സൈഡിലും ആഡ് ചെയ്യുക. ഒരു സൈഡിൽ മാത്രമല്ല, രണ്ട് സൈഡിലും ആഡ് ചെയ്യുക. ഇവിടെ 14 H+ അയോൺ ഉള്ളത് കൊണ്ട്, ഇപ്പൊ ക്വസ്റ്റ്യൻ ബേസിക് മീഡിയത്തിലാണെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ 14 H+ അയോൺസ് ഉള്ളത് കൊണ്ട് നിങ്ങൾ 14 OH- അയോൺസ് രണ്ട് സൈഡിലും എന്ത് ചെയ്തു? ആഡ് ചെയ്തു. ഓക്കെ ആണോ? സോ നമുക്കറിയാം ഈ H+ഉം OH- 14 H+ 14 OH- കൂടിയിട്ട് എന്തായിട്ട് മാറും? വാട്ടർ ആയിട്ട് മാറും. അതെഴുതൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്തത്? നമ്മുടെ മീഡിയം ബേസിക് ആണെങ്കിൽ എത്ര H+ അയോൺസ് ഉണ്ടോ അത്രയും OH- അയോൺസ് രണ്ട് സൈഡിലും ആഡ് ചെയ്തു. നിങ്ങൾക്കറിയാം H+ + OH- എന്താണ്? H+ഉം OH- കൂടി കഴിഞ്ഞാൽ അത് വാട്ടർ ആയിട്ട് മാറും. സോ ഇവിടെ 14 H+ 14 OH- കൂടി 14 വാട്ടർ മോളിക്യൂൾ ആയിട്ട് മാറി. ഇവിടെ എന്ത് തന്നെയാണ്? 14 OH- ആയിട്ടാണ് കിടക്കുന്നത്. ഓക്കെയാണ്. സോ നമ്മൾ ആ റിയാക്ഷൻ ഇങ്ങെടുത്ത് എഴുതി. ഇനി നിങ്ങൾ നോക്കൂ, ഇവിടെ 14 വാട്ടർ മോളിക്യൂളും ഇവിടെ 7 വാട്ടർ മോളിക്യൂളും ക്യാൻസൽ ചെയ്തൂടെ? ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ ഇവിടെ 7 വാട്ടർ മോളിക്യൂളായിട്ട് മാറും.
ഓക്കെ ആണോ? ഇപ്പോൾ ഈ റിയാക്ഷൻ നടക്കുന്നത് ബേസിക് മീഡിയത്തിലാണ്. OH- അയോൺസ് മാത്രമേ ഉള്ളൂ, ബേസിക് മീഡിയത്തിലാണ് നടക്കുന്നത്. സോ ബേസിക് മീഡിയത്തിൽ ഇപ്പോൾ ഈ റിയാക്ഷൻ എന്തായി? ബാലൻസ്ഡ് ആയി. റിഡോക്സ് റിയാക്ഷൻ ബാലൻസ്ഡ് ആയി, ഇത്രേ ചെയ്തുള്ളൂ. നമ്മൾ എച്ച് പ്ലസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ബാലൻസ് ചെയ്ത് വെച്ചിട്ടുള്ള റിഡോക്സ് റിയാക്ഷൻ എന്ത് ചെയ്തു? ബേസിക് മീഡിയത്തിലാണെങ്കിൽ എത്ര എച്ച് പ്ലസ് അയോൺസ് ഉണ്ടോ അത്രയും OH- അയോൺസ് രണ്ട് സൈഡിലും ചേർക്കണം. ശ്രദ്ധിക്കണം, രണ്ട് സൈഡിലും ചേർക്കണം. നമുക്കറിയാം 14 H+ഉം 14 OH- കൂടി കഴിഞ്ഞാൽ 14 വാട്ടർ മോളിക്യൂൾ ആകും. ഇവിടെ എന്തുണ്ടാകും? 14 OH- ഉണ്ടായിരിക്കും. ഇവിടെ 14 വാട്ടർ ഉണ്ട്, ഇവിടെ 7 വാട്ടർ ഉണ്ട്. രണ്ടും നമ്മൾ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എന്താവും? 7 വാട്ടർ മോളിക്യൂൾ ആവും. സോ നമ്മൾ കണ്ടു ഇപ്പൊ ഈ റിയാക്ഷൻ ബേസിക് മീഡിയത്തിൽ ബാലൻസ്ഡ് ആണ്. നിങ്ങൾ നോക്കൂ രണ്ട് സൈഡിലെയും ചാർജ് നോക്കൂ, ബാലൻസ്ഡ് ആവും. ഇവിടെ 6 × 2 = 12 പോസിറ്റീവ് ചാർജ്, 2 നെഗറ്റീവ് ചാർജ്. അതായത് ടോട്ടൽ ഇവിടെ 10 പോസിറ്റീവ് ചാർജ് ആണുള്ളത് ഈ സൈഡിൽ. ഈ സൈഡിൽ നോക്കൂ 6 × 3 = 18 പോസിറ്റീവ് ചാർജ്, 2 × 3 = 6 പോസിറ്റീവ് ചാർജ്, 14 OH- അയോൺസ് ആണ്. അതായത് 14 നെഗറ്റീവ് അയോൺസ് ആണുള്ളത്. അപ്പൊ ഈ സൈഡിലും ടോട്ടൽ എത്രയാണ്? 18 മാറും, 24 − 14 10. 10 പോസിറ്റീവ് ചാർജ് ആണ് ഈ സൈഡിലും, 10 പോസിറ്റീവ് ചാർജ് ആണ് ഈ സൈഡിലും. നൗ ദിസ് റിയാക്ഷൻ ഗെറ്റ് ബാലൻസ്ഡ്. അപ്പൊ അസിഡിക് മീഡിയം ആയാലും ബേസിക് മീഡിയം ആയാലും നിങ്ങൾ ഈ സെയിം ടെക്നിക്ക്, സെയിം സ്റ്റെപ്പ് ഫോളോ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യനും എന്ത് ചെയ്യാൻ പറ്റും? അയോൺ ഇലക്ട്രോൺ മെത്തേഡ് അല്ലെങ്കിൽ ഹാഫ് റിയാക്ഷൻ മെത്തേഡ് വഴി സോൾവ് ചെയ്യാൻ സാധിക്കും. ഇനി കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പോസ്റ്റ് ചെയ്യാം. ഈ സെയിം സ്റ്റെപ്പ് വഴി ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. സോ ഒരിക്കലും വർക്കൗട്ട് ചെയ്തോക്കാണ്ട് നിങ്ങൾ അയ്യോ ഇത് സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഒറ്റയടിക്ക് പറയരുത്. വർക്കൗട്ട് ചെയ്ത് നോക്കണം. നിങ്ങളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ തരുന്നത്, നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് തന്നെ നോക്കണം. ഇനി കിട്ടുന്നില്ല എന്ന് നിങ്ങൾ പറയാനുണ്ടെങ്കിൽ, ചെയ്തിട്ട് കിട്ടുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാനത് സോൾവ് ചെയ്ത് തരാം. സോ സിമ്പിളാണ്, തെറ്റില്ല. നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഈ ബാലൻസിങ് ഓഫ് റിഡോക്സ് റിയാക്ഷൻ സ്കിപ്പ് ചെയ്യരുത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണ്, സ്കിപ്പ് ചെയ്യരുത്. ഇതൊക്കെയാണ് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. ഇതിൽ ഓരോ ക്വസ്റ്റ്യൻസും നേരത്തെ തന്നിട്ടുള്ള, ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ ടെക്നിക്ക് വഴി, ആ സ്റ്റെപ്പ് വഴി സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തായാലും ആൻസർ കിട്ടും. ആൻസർ കിട്ടിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുക. സോ ഈ ഓരോ റിയാക്ഷൻ്റെയും ബാലൻസ്ഡ് ആയിട്ടുള്ള ഇക്വേഷൻസ് ഞാൻ എന്ത് ചെയ്യാം, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം. നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങൾ എഴുതിയത് ശരിയാണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്കത് കിട്ടുന്നില്ലെങ്കിൽ, നിങ്ങൾ സോൾവ് ചെയ്തിട്ട്, അതായത് വർക്കൗട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ അല്ലെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞാൽ മതി, ഞാനത് സോൾവ് ചെയ്ത് തരാം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, മാത്രമല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. താങ്ക് യു.